गुरुपकदामह्यं ददाति सुपदान्तिकं वन्देऽहं श्रीगुरु श्रीयुतापदकमलम् श्रीगुरुं वैष्णवांश श्रीरूपं सकृजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पति गोपीश गोपिका कांता राधा कांता नमस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकम् भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदाय दे कृष्णाय कृष्णचैतन्य नाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिन्नि नामिनि नमस्ते सरस्वती देवी गौरवाणी प्रचारिणी निर्विशेष शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदालये कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः प्रभुपाद की जय गुरु महाराज जय निताय गौर प्रेमानंदे हरे हरे महेग बंधु मत्संगिन मद्गुरो मन्महादना तन्निष्ठारक मद्भाग्या मतानंदा नमोस्तुते ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 4-ാം അധ്യായം ശ്ലോകം 1. അതിന്റെ മുന്നേ ആയിട്ട് ആ അധ്യായത്തിന്റെ സമ്മറി നോക്കാം. അതിന്റെ ഒരു ചുരുക്കം കൊടുത്തിട്ടുണ്ട് പ്രഭുപാദരെ. 4-ാമത്തെ അധ്യായം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷതകളെ കുറിച്ചിട്ടാണ്. ഇപ്പൊ നേരത്തെയുള്ള അധ്യായത്തില് നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. നാഭി മഹാരാജാവും മേരുദേവിയും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും അല്ലെ അവരുടെ ഭക്തിത സേവനങ്ങളിൽ സംതൃപ്തനായിട്ട് ഭഗവാൻ പ്രത്യക്ഷനാവുകയും അവർക്ക് ഭഗവാനെ പോലെ ഒരു പുത്രൻ വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഭഗവാനെ പോലെ വേറൊരാളില്ല, അതുകൊണ്ട് തന്നെ ഭഗവാൻ ഞാൻ തന്നെ നിങ്ങൾക്ക് പുത്രനായിട്ട് വരാമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. നാഭി മഹാരാജാവിന്റെ മേരുദേവിയുടെയും പുത്രനായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ ഋഷഭദേവനായിട്ട് അവതരിക്കുകയുണ്ടായി. ആ ഋഷഭദേവന്റെ ലീലകളെ കുറിച്ചിട്ടും ഋഷഭദേവന്റെ പുത്രന്മാരെ കുറിച്ചിട്ടും ഭക്തിയുടെ സേവനത്തെ കുറിച്ചൊക്കെയാണ് വിശദീകരിക്കുന്നത്. 4-ാമത്തെ അധ്യായം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ ഋഷഭദേവന്റെ സവിശേഷത. നാഭി മഹാരാജാവിന്റെ പുത്രൻ ഋഷഭദേവന് 100 പുത്രന്മാരുണ്ടായി. അവരുടെ ഭരണകാലത്ത് എല്ലാ അർത്ഥത്തിലും ലോകം സന്തുഷ്ടമായിരുന്നു. അവരുടെ ചരിത്രമാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഭരത മഹാരാജാവിന്റെ പേരിലാണ് ഈ നമ്മുടെ ലോകം അറിയപ്പെടുന്നത് അല്ലെ. ഭാരതം എന്നറിയുന്നത് ഋഷഭദേവന്റെ പുത്രനായിട്ടുള്ള ഭരത മഹാരാജാവിന്റെ അദ്ദേഹത്തിന്റെ നാമമാണ് അല്ലെ. പിന്നീട് ഇന്ത്യ എന്നൊക്കെ വേറൊരു നാമം ബ്രിട്ടീഷുകാർ നൽകിയിട്ടുള്ള. യഥാർത്ഥത്തിൽ നമ്മുടെ നാമം എന്താണ്? ഭാരതം അല്ലെ. നാഭി മഹാരാജാവിന്റെ പുത്രനായി ആവിർഭവിച്ച ഋഷഭദേവനെ ആ യുഗത്തിലെ ഏറ്റവും സുന്ദരനും ശ്രേഷ്ഠനുമായ വ്യക്തി എന്ന് ജനങ്ങൾ പുകഴ്ത്തി. അവന്റെ ആത്മധൈര്യം, സ്വാധീനം, ശക്തി, ഉന്മേഷം, ശരീര തേജസ് തുടങ്ങിയ അതീന്ദ്രിയ യോഗ്യതകൾ താരതമ്യം ചെയ്യാൻ കഴിയാത്തതായിരുന്നു. ഋഷഭം എന്ന വാക്ക് ശ്രേഷ്ഠം അല്ലെങ്കിൽ പരമോന്നതം എന്നീ അർത്ഥങ്ങളാണ് ധ്വനിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വാധീനം അനുഭവമായിരുന്നു. ഒരിക്കൽ ലോകത്തിൽ മഴയില്ലാതായപ്പോൾ ഋഷഭദേവൻ മഴയുടെ ചുമതലയുള്ള ദേവേന്ദ്രനെ ഗൗനിച്ചില്ല. ഋഷഭദേവൻ സ്വന്തം ശക്തിയാൽ അജനാപത്തിൽ മുഴുവൻ സമൃദ്ധമായി മഴ പെയ്യിച്ചു. അജനാപം എന്ന് പറയുന്നത് ഋഷഭദേവന്റെ ലോകം സ്ഥലത്തിന്റെ പേരാണ്. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ തന്റെ പുത്രൻ ഋഷഭദേവനായി ലഭിച്ച നാഭി മഹാരാജാവ് അദ്ദേഹത്തെ അതീവ ശ്രദ്ധയോടെ വളർത്തി. അനന്തരം അദ്ദേഹത്തെ ഭരണഭാരം ഏൽപ്പിച്ച നാഭി മഹാരാജാവ് ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്നും വിരമിച്ച് ബദരികാശ്രമത്തിൽ ചെന്ന്
പരമോന്നതനായ ഭഗവാൻ വാസുദേവന്റെ ആരാധനയിൽ സമ്പൂർണമായി മുഴുകി സാമൂഹിക സമ്പ്രദായങ്ങൾ വീഴ്ചകൂടാതെ പിന്തുടർന്ന് ഋഷഭദേവൻ കുറെ കാലം ഒരു ഗുരുകുലത്തിൽ വിദ്യാർത്ഥിയായി വിദ്യ അഭ്യസിച്ചു. ഗുരുകുലത്തിൽ നിന്നും മടങ്ങിയെത്തിയ അദ്ദേഹം ഗുരുവിന്റെ ആജ്ഞയനുസരിച്ച് ഭരണം നിർവഹിക്കുന്നതിനിടയിൽ ദേവേന്ദ്രനാൽ നൽകപ്പെട്ട ജയന്തി എന്ന സ്ത്രീയെ പത്നിയായി സ്വീകരിച്ചു. ജയന്തിയുടെ ഗർഭപാത്രത്തിൽ അദ്ദേഹം 100 പുത്രന്മാർക്ക് ജന്മം നൽകി. ഈ പുത്രന്മാരിൽ ഏറ്റവും മുതിർന്നവൻ ഭരതൻ എന്നറിയപ്പെടും. ഭരത മഹാരാജാവിന്റെ സാമ്രാജ്യമായിരുന്നതിനാൽ ഈ ഭൂലോകം പിന്നീട് ഭാരതവർഷം എന്ന് വിളിക്കപ്പെട്ടു. ഋഷഭദേവന്റെ മറ്റു പുത്രന്മാർക്ക് കുശാവൃതൻ, ഇളാവർത്തൻ, ബ്രഹ്മാവർത്തൻ, മലയന, കേതു, ഭദ്രസേനൻ, ഇന്ദ്രസ്പൃക്, വിദർഭൻ, കികടൻ എന്നിവർ നേതൃത്വം നൽകി. കവി, ഹവി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പിലായനൻ, ആവിർഹോത്രൻ, ദ്രുമിലൻ, ചമസൻ, കരഭാജനൻ എന്നീ 9 പുത്രന്മാർ രാജ്യം ഭരിക്കാതെ കൃഷ്ണാബോധം സ്വീകരിച്ച് പരിവ്രാജക പ്രഭാഷകരായി ഭാഗവത ദർശനം പ്രചരിപ്പിക്കുന്നതിൽ മുഴുകി. അവരുടെ സവിശേഷതകളും പ്രവർത്തനങ്ങളും ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധത്തിൽ വസുദേവനും നാരദനും തമ്മിൽ കുരുക്ഷേത്രത്തിൽ നടന്ന സംവാദത്തിൽ വർണ്ണിക്കുന്നു. കരഭാജന മുനിയുടെ സംഭാഷണമൊക്കെ നമ്മൾ 11-ാം സ്കന്ധത്തിൽ പഠിക്കുന്നുണ്ട്. ഋഷഭദേവ രാജാവ് ജനങ്ങൾക്ക് മാതൃകയാക്കുന്നതിന് ധാരാളം യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും പൗരന്മാരെ ഭരിക്കേണ്ടത് എങ്ങനെയെന്ന് പുത്രന്മാരെ പഠിപ്പിക്കുകയും ചെയ്തു. നാമത്തെ ശ്ലോകം. അടുത്ത അധ്യായത്തിൽ 5-ാമത്തെ അധ്യായത്തിലാണ് ഋഷഭദേവന്റെ ഉപദേശങ്ങളൊക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അധഃ തമുത്പത്തേവാ അഭിവജ്യമാന ഭഗവല്ലക്ഷണം താമ്യോപശമൈ വൈരാഗ്യൈശ്വര്യ മഹാവിഭൂതിഭിരനു ദിനമേധാം നനാനുഭാവം പ്രകൃതയ പ്രജാ ബ്രാഹ്മണ ദേവദശാവനിതല സമവാനായാതിതരാം ജഗൃതുഃ. ശ്രീശുക ഉവാച അധഃ തമുത്പത്തേവാഭിവജ്യമാന ഭഗവല്ലക്ഷണം സാമ്യോപശമൈ വൈരാഗ്യൈശ്വര്യ മഹാവിഭൂതിഭിരനു ദിനമേധമാനാനുഭാവം പ്രകൃതയ പ്രജാ ബ്രാഹ്മണദേവദശ വനിതല സമവാനായാതിതരാം ജഗൃതുഃ. ശ്രീശുക ഉവാച അധഃ തമുത്പത്തേവാഭിവജ്യമാന ഭഗവല്ലക്ഷണം സാമ്യോപശമൈ വൈരാഗ്യൈശ്വര്യ മഹാവിഭൂതിഭിരനു ദിനമേധമാനാനുഭവം ഭാവം പ്രകൃതയ പ്രജാ ബ്രാഹ്മണ ദേവദശാവനിതല സമവാനായാതിതരാം ജഗൃതുഃ. ഹരേ കൃഷ്ണ. കുറച്ച് വലിയൊരു ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അധഃ തമുത്പത്തേവാഭിവജ്യമാന ഭഗവല്ലക്ഷണം
अधः സാമ്യോപശമവൈരാഗ്യ ഐശ്വര്യ മഹാവിഭൂതിരനുദിനമേതമാനാനുഭവം ഭാവം പ്രകൃതയ പ്രജാ ബ്രാഹ്മണ ദേവദശാവനിതല സമൻ പാനായാതിതരാം ജഗൃതുഃ ശ്രീശുക ഉവാച അധഃ തമുത്പത്യ വാ വിവ്യജ്യമാന ഭഗവല്ലക്ഷണം സാമ്യോപശമവൈരാഗ്യൈശ്വര്യ മഹാവിഭൂതിരവിനനിത്യമേതമാനാനുഭാവം ഹൃദയ പ്രജാ ബ്രാഹ്മണ ദേവദശാവനിതല സമവാനായാതിതരാം ജഗൃതുഃ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാൾ ചൊല്ലിക്കൊള്ളൂ. മാലതി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. മാലതി ശ്യാമദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധഃ ശ്രീശുക ഉവാച അധഃ തമുത്പത്യൈവാഭിവൃതമാന ഭഗവല്ലക്ഷണം സാമ്യോപശമയ വൈരാഗ്യ ഐശ്വര്യ മഹാവിഭൂതി പിരനുദിനമേധമാനനുഭവം പ്രകൃതയാ പ്രജാ ബ്രാഹ്മണ ദേവദാശ്ചാവന അവനിതല സമവനായാതിതരാം ജഗൃതു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्ण प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. श्रीशुक उवाच अतः तम् उत्पत्तैव अभिव्यज्यमान भगवत् लक्षणं साम्योपशम वैराग्ये ऐश्वर्य महाविभूतिभिरनुदिनमेधमानानुभावं प्रकृतय प्रजा ब्राह्मणा देवता च अवनितल സമവനായാതിതരാം ജഗൃതുഃ. ഹരികൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനാണ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അധഃ തമുപത്യേവാപി വ്യാജമാന ഭഗവല്ലക്ഷണം സാമ്യോപാശമവൈരാഗ്യൈശ്വര്യ മഹാവിഭൂതി ബിരനുദിനമേത മാനാനുഭവം പ്രകൃതയാ പ്രജാ ബ്രാഹ്മണാ ദേവദശ്ചാനിതല സമവാനായിതരാം ജഗൃതുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബികാകേശ്വരി ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അധഃ സമുത്പത്യൈവാഭിവ്യജ്യമാന ഭഗവല്ലക്ഷണം സാമ്യോപശമ വൈരാഗ്യൈശ്വര്യ മഹാവിഭൂതിഭിരനുദിനമേധമാനാനുഭാവം പ്രകൃതയ പ്രജാ ബ്രാഹ്മണ ദേവതാശ്ചാവനിതല സമവനായാതിതരാം ജഗൃതുഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. പങ്കജാശ്രീ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീസുക ഉവാച അധഃ തമുത്പത്യേവ ബീഭ്യജ്യമാന ഭഗവല്ലക്ഷണം സാമ്യോപശമ വൈരാഗ്യ ശര്യാ മഹാവിഭൂതി വീരാനുദീനമേധ മാനാനുഭാവം പ്രകൃതയാ പ്രജാ ബ്രഹ്മണാ ദേവദാശ്ച
മുക്തിതല സമാനായാതിതരാം ജഗൃതോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അതഃ തമുത്പത്തൈവാഭിവ്യജ്യമാന ഭഗവത് ലക്ഷണം സാമ്യോ വശമവൈരാഗ്യൈശ്വര്യമഹാവിഭൂതിവിരനുദിനമേധമാനാനുഭാവം പ്രകൃതയാ പ്രജാ ബ്രാഹ്മണാ ദേവതാശ്ച വനിതല സമവനായതിതരാം ജഗൃതുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദഹ തം ഉത്പത്ത്യവ അഭിവിജ്യമാന ഭഗവത് ലക്ഷണം സാമ്യോപശമവൈരാഗ്യൈ ഐശ്വര്യ മഹാവിഭൂതിഭിർ അനുദിനം ഏധമാനാനുഭാവം പ്രകൃതയാ പ്രജാ ബ്രാഹ്മണാ ദേവതാശ്ച അവനിതല സമവനായ അതിതരാം ജഗൃതുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അതഃ തമുത്പത്തൈവാഭിവ്യജ്യമാന ഭഗവല്ലക്ഷണം സാമ്യോപശമവൈരാഗ്യൈശ്വര്യമഹാവിഭൂതിഭിരനുദിനമേധമാനാനുഭാവം പ്രകൃതയാ പ്രജാ ബ്രാഹ്മണാ ദേവതാശ്ച വനിതല സമവനായാതിതരാ ജഗൃതുഃ. ഹരേ കൃഷ്ണ. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം കൂടി എടുക്കുന്നുണ്ട്. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം കൂടി കുറച്ച് പേർക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. ഓക്കെ, രണ്ടാമത്തെ ശ്ലോകം കാണിക്കാം. രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹാവായിത്തം വാഷ്മണാ വരീയസാ ബൃഹത്സ ലോകേന ജൗജസാ ബലേന ശ്രിയാ യശസാ വീരശൗരഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. തസ്യ ഹാവായിത്തം വാഷ്മണാ വരീയസാ ബൃഹശ്ലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീരശൗരഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള വിദ്യാചാരി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹാവായിത്തം വർഷ്മണ വരീയസ ബൃഹച്ചോകേന ചൗജസ ബലേന ശ്രിയാ യശസ വീരശൗരാഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊടുക്കും. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹാവായിത്തം വർഷ്മണ വരീയസ ബൃഹച്ച ലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീര്യശൗര്യാഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ ശിവവസ്ത്ര ദേവദാസ് മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹാവായിത്തം വഷ്മാണാ വരീയസാ ബൃഹശ്ലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീരശൗരാഭ്യം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടുക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഹാവായിത്തം വർഷ്മണ വരീയസാ ബൃഹശ്ലോകേന ചൗജസാ ബലേന ശ്രിയാ യശഃ വീരശൗരാഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. തസ്യ ഹാവായിത്തം വർഷ്മണാം വരീയസ ബൃഹശ്ലോകേന ചൗജസ ബലേന ശ്രിയാ യശസാ വീരശൗരാഭ്യം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. അനിതാ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യാഹ വായിത്തം വർഷ്മണ വരീയസ ബൃഹശ്ലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീര്യശൗര്യാഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. സാവിത്രി ബഷീർ ദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ വായിത്തം വർഷ്മണാ വരീയസാ ബൃഹസ്ഥലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീരശൗര്യാഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലഗോപാലൻ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ വാ ഇദം വർഷ്മണ വരീയസാ ബൃഹച്ഛലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീര്യശൗര്യാഭ്യാം ച പിതാ വൃഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ വാ ഇത്തം വക്ഷ്മണ വരീയസാ ബൃഹശ്ലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീര്യശൗര്യാഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയേശ്വരി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തസ്യഃ വാ ഇത്തം വർഷ്മണ വരീയസാ ബൃഹശ്ലോകേന ചൗജസാ ഫലേന ശ്രിയാ യശസാ വീരശൗര്യാഭ്യാം ച പീത ഋഷഭ ഇതീദം നാമ ചാകര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യഃ വാ ഇത്തം വർഷ്മണാ വരീയസാ ബൃഹശ്ലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീര്യശൗര്യാഭ്യാം ച പിതാ ഇഷഭ ഇതീയം നാമ ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ വാ ഇത്തം വർഷ്മണാ വർഗീയസാ ബഹിച്ഛലോകേന ചൗദസാ ബലേന ശ്രിയാ യശസാ വീര്യശൗര്യാഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ജയജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ വാ ഇത്തം വർഷ്മണാ വരീയസാ ബൃഹശ്ചലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീരശൗര്യാഭ്യാം ച പിതാ ഋഷഭ ഇതീദം നാമ ചകാര. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, യൂട്യൂബില് പോകുന്നതിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ ഇട്ടോളൂ കേട്ടോ. കുറച്ച് പേര് ഞായറാഴ്ച ഒക്കെ ആകുമ്പോ സൂമില് അധികം പേര് കേരള കുറവാണ്. കുറച്ചൊക്കെ ഞായറാഴ്ച എല്ലാവരും തിരക്കായിരിക്കുമല്ലോ, വീട്ടിലെ ആൾക്കാർക്ക്. അപ്പൊ യൂട്യൂബിൽ കേൾക്കേണ്ടവർ കേട്ടോട്ടെ. ലിങ്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ഇതാണ് എന്റെ എല്ലാരും വാഗതില്ലാത്ത കുറച്ച് പേരൊക്കെ കുറവാണ്. അതുകൊണ്ട് ഓക്കെ, അവർക്ക് സൂമിൽ കയറിയാൽ പിന്നെ ശ്ലോകം ചെല്ലാനും ഇതൊക്കെ കൊണ്ട് കയറാനിട്ടാണ്. അപ്പൊ യൂട്യൂബിൽ അവർ കണ്ടോട്ടെ. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം ഭാവം നോക്കാം. രണ്ടാമത്തെ ശ്ലോകത്തില് ഋഷഭദേവൻ എന്ന നാമം നൽകുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതിന്റെ മുന്നേറ്റ് ആദ്യത്തെ ശ്ലോകം നോക്കാം, അതിന്റെ വിവർത്തനം ഭാവം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച അതഹതമുത്പത്തി വാ വിഭജ്യമാന ഭഗവല്ലക്ഷണം സാമ്യോ വശവൈരാഗ്യൈശ്വര്യ മഹാവിഭൂതിരനുദിനമേതമാനാനുഭാവം പ്രകൃതയ പ്രജാ ബ്രാഹ്മണ ദേവദാശാവനിതല സമവാനായാതിതരാം ജഗൃതു. ശ്രീ ശുകവാച. ശുകദേവ ഗോസ്വാമി പറഞ്ഞു,
അതഹ അപ്രകാരം പരമദിയോതകൃഷ്ണനായ ഭഗവാൻ പ്രത്യക്ഷനായതിനു ശേഷം അദ്ദേഹം ഉത്പത്തിയ അദ്ദേഹത്തിന്റെ ആവിർഭാവത്തിന്റെ ആരംഭം മുതൽ സാമ്യ എല്ലാവർക്കും തുല്യന്നേവ പോലും അവിവേച്യമാന വ്യത്യസ്തമായി ആവിഷ്കരിച്ചു. ഭഗവത് ലക്ഷണം പരമദിയോതകൃഷ്ണനായ ഭഗവാന്റെ ലക്ഷണങ്ങൾ നേടുക, സാമ്യ എല്ലാവർക്കും തുല്യനാവുക, ഉപശമ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് സമ്പൂർണ്ണ ശാന്തനായി, വൈരാഗ്യ വിരക്തി ഐശ്വര്യങ്ങൾ, മഹാവിഭൂതി മഹാലക്ഷണങ്ങളോടെ അനുദിനം ഓരോ ദിവസം കഴിയും തോറും ഏതമാന വർദ്ധിക്കുക. അനുഭാവം അവന്റെ ശക്തി പ്രകൃതയ മന്ത്രിമാർ, പ്രജാഹ പൗരന്മാർ, ബ്രാഹ്മണ പൂർണ്ണ ബ്രഹ്മജ്ഞാനികളായ പണ്ഡിതന്മാർ, ദേവത ദേവന്മാർ, ഛാവും അവനിതല ഭൂമിയുടെ ഉപരിതലം സമവാനായ ഭരിക്കാൻ അതിതരാം വലുതായി ജഗൃദുഹു ആഗ്രഹിച്ചു. വ്യാർത്ഥനം ഭാവാർത്ഥം ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, ഭഗവാൻ നാഭി മഹാരാജാവിന്റെ പുത്രനായി ജനിച്ച ഉടനെ പരമദിയോതകൃഷ്ണനായ ഭഗവാന്റെ അടയാളങ്ങളായ പാദത്തിനടിയിലെ കൊടിയുടെയും ഇടിമിന്നലിന്റെയും അടയാളങ്ങൾ മുതലായ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു. വളരെ ശാന്തനായിരുന്ന ഈ പുത്രൻ എല്ലാവർക്കും തുല്യനായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും ഭൗതികാസ്വാദനത്തിന് പിന്നാലെ പരക്കം പായാതിരിക്കാനും സാധിച്ചു. ഈ ലക്ഷണങ്ങളെല്ലാം ഉണ്ടായിരുന്ന നാഭി മഹാരാജാവിന്റെ പുത്രൻ നാൾക്കുനാൾ കൂടുതൽ ശക്തനായിക്കൊണ്ടിരുന്നു. ഇതുമൂലം പൗരജനങ്ങളും പണ്ഡിതരായ ബ്രാഹ്മണരും ദേവന്മാരും മന്ത്രിമാരും മറ്റു ഋഷഭദേവനെ ഭൂമിയുടെ മന്ത്രിയാക്കാമെന്ന് ആവശ്യപ്പെട്ടു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദക്ക് വില കുറഞ്ഞ മനുഷ്യ അവതാരങ്ങളുടെ ഇക്കാലത്ത് ഒരു അവതാരത്തിന്റെ ശാരീരിക ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ രസകരമായിരിക്കും. ഋഷഭദേവന്റെ ജനന സമയം മുതൽ അദ്ദേഹത്തിന്റെ കാലിനടിയിലെ അടയാളങ്ങൾ, ഒരു കൊടി, ഇടിമിന്നൽ, താമര മുതലായവ നിരീക്ഷിക്കപ്പെട്ടിരുന്നു. ഇതിനു പുറമെ ഭഗവാൻ വളരും തോറും അസാമാന്യ ശക്തനായിക്കൊണ്ടിരുന്നു. അദ്ദേഹം സർവർക്കും സമനായിരുന്നു. അദ്ദേഹം ഒരു വ്യക്തിയെ അനുകൂലിക്കുകയോ മറ്റൊരാളെ അവഗണിക്കുകയോ ചെയ്തില്ല. ദൈവത്തിന്റെ അവതാരത്തിന് നിർബന്ധമായും 6 ഐശ്വര്യങ്ങളും സമ്പത്ത്, ശക്തി, ജ്ഞാനം, സൗന്ദര്യം, യശസ്, വൈരാഗ്യം ഉണ്ടായിരിക്കണം. ഋഷഭദേവന് ഈ ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഭൗതിക ആസ്വാദനത്തിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ആത്മനിയന്ത്രണമുള്ളവനായിരുന്നതിനാൽ എല്ലാവരാലും ഇഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ പരമശ്രേഷ്ഠങ്ങളായ യോഗ്യതകൾ നിമിത്തം അദ്ദേഹം ലോകത്തിന്റെ ഭരണാധികാരിയാകണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. ഈശ്വരന്റെ ഒരു അവതാരം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള അടയാളങ്ങളാലും അനുഭവസമ്പന്നരായ ആളുകളാലും അംഗീകരിക്കപ്പെടണം. വിഡ്ഢികളായ ആളുകളുടെ മുഖസ്തുതികളിലൂടെ ആരും ഒരു അവതാരത്തെ അംഗീകരിക്കരുത്. പ്രഭുപാദി രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്യ ഇത്തം വർഷമാണാവരീയസാ ബൃഹശ്ലോകേന ചൗജസാ ബലേന ശ്രിയാ യശസാ വീരശൗരഭ്യാം ച പിതാർഷഭ ഇതീദം നാമ ചകാര. തസ്യ അദ്ദേഹത്തിന്റെ തീർച്ചയായും ഇത്തം ഇപ്രകാരം വർഷമാണ് ശാരീരിക സവിശേഷതകൾ വരീയസ ഏറ്റവും ശ്രേഷ്ഠമായ ബൃഹശ്ലോകേന കവികൾ വർണ്ണിച്ചിട്ടുള്ള എല്ലാ യോഗ്യതകളാലും അലങ്കരിക്കപ്പെട്ട ഛാവും ഓജസ വീര്യത്താൽ, ബലേന ബലത്താൽ, ശ്രീയ സൗന്ദര്യത്താൽ, യശസ കീർത്തിയാൽ, വീരശൗര്യഭ്യാം വീര്യത്താലും സ്വാധീനത്താലും, ചാവും പിതാവ് അഥവാ നാഭി മഹാരാജാവ്, ഋഷഭ ശ്രേഷ്ഠം, ഇതി അപ്രകാരം, ഇതം ഇത്, നാമം ചകാര നൽകി. വിവർത്തനം ഭാവാർത്ഥം സ്വാമി ശ്രീല പ്രഭുപാദി. നാഭി രാജാവിന്റെ പുത്രൻ വളർന്നു തെളിഞ്ഞപ്പോൾ മഹാകവികൾ വർണ്ണിച്ചിട്ടുള്ള എല്ലാ യോഗ്യതകളും ഈശ്വരീയ മുദ്രകളോടുകൂടിയ ഘടനയൊത്ത് ശക്തമായ ശരീരം, വീര്യം, ശക്തി, സൗന്ദര്യം, നാമം, യശസ്, സ്വാധീനം, ഉന്മേഷം അവനിൽ കാണായി. പുത്രനിൽ ഈ യോഗ്യതകളെല്ലാം കണ്ട് പിതാവ് നാഭിരാജാവ് തന്റെ പുത്രനാണ് ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യജീവി അഥവാ പരമോത്കൃഷ്ട ജീവി എന്ന് കരുതി. അതിനാൽ രാജാവ് അവന് ഋഷഭൻ എന്ന് നാമം നൽകി. ഋഷഭ എന്ന് പറയുമ്പോൾ എന്താണ്? ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് അർത്ഥം. അപ്പോ നാഭി മഹാരാജാവ് തന്റെ പുത്രൻ എല്ലാ ലക്ഷണങ്ങളും കൊണ്ടുകൊണ്ട് അദ്ദേഹത്തിന് ഋഷഭൻ എന്ന പേര് നൽകി. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദി. ആരെയെങ്കിലും ഭഗവാനായോ ഭഗവാന്റെ അവതാരമായോ അംഗീകരിക്കുന്നതിന് മുമ്പ് ഒരുവൻ ഭഗവാന്റെ ശാരീരിക ലക്ഷണങ്ങൾ ആ വ്യക്തിയുടെ ശരീരത്തിൽ നിരീക്ഷിക്കണം. നാഭി മഹാരാജാവിന്റെ അനിതര സാധാരണ ശക്തനായ പുത്രൻ എല്ലാ ലക്ഷണങ്ങളും ദൃശ്യമായിരുന്നു.
അദ്ദേഹത്തിന്റെ ശരീരം ഘടനയൊത്തതായിരുന്നു. അദ്ദേഹം എല്ലാ അതീന്ദ്രിയ യോഗ്യതകളും പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. എല്ലാറ്റിലും ശക്തമായ സ്വാധീനം ചെലുത്തിയിരുന്ന അദ്ദേഹത്തിന് തന്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് പരമോന്നത ജീവി എന്ന അർത്ഥം വരുന്ന ഋഷഭൻ എന്ന് നാമകരണം ചെയ്തു. പ്രഭുപാദ് കീ ജയ്. മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദസ്യ ഹീന്ദ്രഃ സ്പർദ്ധമാനോ ഭഗവാൻ വർഷേന വവർഷ തദവതാര്യ ഭഗവാൻ ഋഷഭദേവോ യോഗേശ്വരഃ പ്രഹസ്യാത്മയോഗമായയാ സ്വവർഷമജനാഭം നാമാഭ്യവർഷത്. യദസ്യ ഹീന്ദ്രസ്പർദ്ധമാനോ ഭഗവാൻ വർഷേന വവർഷ തദവതാര്യ ഭഗവാൻ ഋഷഭദേവോ യോഗേശ്വര പ്രഹസ്യാത്മയോഗമായയാ സ്വവർഷമജനാഭം നാമാഭ്യവർഷത്. യസ്യാരുടെ ഹി തീർച്ചയായും ഇന്ദ്ര ദേവേന്ദ്രൻ സ്പർദ്ധമാനഃ അസൂയാലുവായി തീരുക ഭഗവാൻ ഐശ്വര്യപൂർണ്ണൻ വർഷേ ഭാരതവർഷത്തിൽ ന വവർഷ മഴ പെയ്യാതിരിക്കുക തത് അത് അവതാര്യ അറിഞ്ഞിട്ട് ഭഗവാൻ പരമദേവത പുരുഷനായ ഭഗവാൻ ഋഷഭദേവൻ യോഗേശ്വര എല്ലാ നിഗൂഢ ശക്തികളുടെയും ഗുരു പ്രഹസ്യ പുഞ്ചിരിക്കുക ആത്മയോഗമായ അദ്ദേഹത്തിന്റെ സ്വന്തം ആത്മീയ ശക്തിയാൽ സ്വവർഷം അദ്ദേഹത്തിന്റെ സ്ഥലത്ത് അജനാഭം നാമ പേരുള്ള അഭ്യവർഷത് അവൻ മഴ ചൊരിയിച്ചു. വർത്തനം ഭാവാർത്ഥ ഭൗതികമായി സർവൈശ്വര്യ സമ്പന്നനായ ദേവലോക രാജാവ് ദേവേന്ദ്രൻ ഋഷഭദേവ രാജാവിനോട് അസൂയാലുവായി തീർന്നിരുന്നു. തൽഫലമായി അവൻ ഭാരതവർഷത്തിൽ മഴ പെയ്യിക്കുന്നത് നിർത്തിവെച്ചു. ദേവേന്ദ്രന്റെ ലക്ഷ്യം അറിഞ്ഞ എല്ലാ യോഗശക്തികളുടെയും യജമാനായ പരമോന്നതനായ ഭഗവാൻ ഋഷഭദേവൻ ചെറുതായൊന്ന് മന്ദഹസിച്ചു. പിന്നീട് അദ്ദേഹം സ്വന്തം ശക്തിയായ യോഗമായിലൂടെ അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തിയിലൂടെ അജനാഭം എന്നറിയപ്പെടുന്ന തന്റെ സ്ഥലത്തിനു മീതെ സമൃദ്ധമായി മഴ പെയ്യിച്ചു. ഭാവാർത്ഥനെ ഭഗവാൻ എന്ന പദം ഈ ശ്ലോകത്തിൽ 2 തവണ ഉപയോഗിച്ചിരിക്കുന്നത് നാം കണ്ടു. ദേവലോക രാജാവായ ഇന്ദ്രനും പരമദേവത പുരുഷനായ ഭഗവാന്റെ അവതാരമായ ഋഷഭദേവനും ഭഗവാൻ എന്ന് വിളിക്കപ്പെട്ടു. ചിലപ്പോൾ നാരദനെയും ബ്രഹ്മദേവനെയും ഭഗവാൻ എന്ന് സംബോധന ചെയ്യാറ്. ഭഗവാൻ എന്നാൽ ബ്രഹ്മദേവനെയും മഹാദേവനെയും നാരദനെയും ദേവേന്ദ്രനെയും പോലെ വളരെ ശക്തിയും ഐശ്വര്യവുമുള്ള വ്യക്തി എന്നാണ്. അസാധാരണമായ ഐശ്വര്യമുള്ളവരാകിയാൽ അവരെല്ലാം ഭഗവാൻ എന്ന് സംബോധന ചെയ്യപ്പെടാറുണ്ട്. ഋഷഭദേവ രാജാവ് പരമോന്നതനായ ഭഗവാന്റെ യഥാർത്ഥ അവതാരമാകിയാൽ അദ്ദേഹം യഥാർത്ഥ ഭഗവാനാണ്. പരിണിതഫലമായി അദ്ദേഹം അവിടെ ഏറ്റവും ആധ്യാത്മിക ശക്തിയുള്ളവൻ എന്ന അർത്ഥം ധ്വനിപ്പിക്കുന്ന യോഗേശ്വരൻ എന്ന് വിശേഷിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ദേവേന്ദ്രനെയോ മഴയെയോ ആശ്രയിക്കുന്നവനല്ല. അദ്ദേഹത്തിന് സ്വയം മഴ ചൊരിയിക്കാനാവും. ഇവിടെ അദ്ദേഹം അത് ചെയ്തു. ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു, യജ്ഞാത് ഭവതി പർജന്യായി. യജ്ഞാനുഷ്ഠാനത്താൽ ആകാശത്തിൽ വർഷമേഘങ്ങൾ രൂപം കൊള്ളും. മേഘങ്ങളും വർഷപാതവും ദേവലോക രാജാവായ ഇന്ദ്രന്റെ ഭരണത്തിന് കീഴിലാണ്. പക്ഷേ ഇന്ദ്രനിൽ നിന്നും അവഗണന ഉണ്ടാകുമ്പോൾ സാക്ഷാൽ യജ്ഞപതിയായ പരമോന്നതനായ ഭഗവാൻ സ്വയം മഴയുടെ ചുമതല ഏറ്റെടുത്തു. തൽഫലമായി അജനാഭം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് മതിയായി മഴ പെയ്തു. യജ്ഞപതിക്ക് എന്ത് കാര്യം വേണമെന്ന് തോന്നുമ്പോൾ ആരുടെയും സഹായമില്ലാതെ സ്വയം നിർവഹിക്കുവാൻ കഴിയും. അതുകൊണ്ട് പരമോന്നതനായ ഭഗവാൻ സർവശക്തൻ എന്ന് അറിയപ്പെടുന്നു. ഈ കലിയുഗത്തിൽ ജനങ്ങളുടെ അജ്ഞതയും യജ്ഞാനുസാരികളുടെ അഭാവവും മൂലം യജ്ഞാനുഷ്ഠാനം അവഗണിക്കപ്പെടുകയാൽ മഴയ്ക്ക് കടുത്ത ക്ഷാമം ഉണ്ടാകും. അതിനാൽ ശ്രീമദ് ഭാഗവതം ഉപദേശിക്കുന്നു, യജ്ഞേ സങ്കീർത്തനയിപ്രായേ യജന്തിഹി സുമേധസഃ. എന്തു തന്നെയായാലും യജ്ഞം പരമദേവത പുരുഷനായ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുവാൻ ഉദ്ദേശിക്കപ്പെട്ടതാണ്. കലിയുടെ യുഗത്തിൽ കടുത്ത ക്ഷാമങ്ങളും അജ്ഞതയും ഉണ്ടാകും. എന്നിരുന്നാലും എല്ലാവർക്കും സങ്കീർത്തന യജ്ഞത്തിൽ ഏർപ്പെടാം. എല്ലാം സമൂഹത്തിലെയും എല്ലാ കുടുംബങ്ങളിലും കുറഞ്ഞ പക്ഷം സന്ധ്യാനേരങ്ങളിലെങ്കിലും സങ്കീർത്തന യജ്ഞം ആചരിക്കപ്പെടും. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം മഴയുടെ അഭാവമോ മറ്റുപദ്രവങ്ങളോ ഉണ്ടാകില്ല. ഈ യുഗത്തിലെ ജനങ്ങൾ ഭൗതികമായ സന്തോഷത്തിനും ആധ്യാത്മിക പുരോഗതിക്കും സങ്കീർത്തന യജ്ഞം ആചരിക്കേണ്ടത് അനിവാര്യമാണ്. പ്രഭുപാദ് കി ജയ്.
നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതിനേഷ്ടി മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ താരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീ പ്രഭുപാദ് ജയ ഗുരുരാജ് ഹരേ കൃഷ്ണ. കഴിഞ്ഞ അധ്യായങ്ങളിൽ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ അവസാനത്ത് നോക്കാനുണ്ടായിരുന്നു. അപ്പോ പുരോഹിതന്മാർ ഭഗവാന് പ്രാർത്ഥന അർപ്പിക്കുകയുണ്ടായി, ഭഗവാനോട് ക്ഷമ യാചിക്കുകയുണ്ടായി. ഞങ്ങൾ ഒരു നിസാര കാര്യത്തിന് വേണ്ടിയിട്ട് വൈകുണ്ഠത്തിൽ നിന്നും അങ്ങേയുടേക്ക് വിളിച്ചു വരുത്തുകയുണ്ടായി. അപ്പോ അതിന് മറുപടിയായിട്ട് ഭഗവാൻ പറയുന്നത് നമുക്ക് അങ്ങോട്ട് അടുത്ത പുതിയ അധ്യായത്തിലേക്ക് പോവാം. പരമദിവ്യ കൃഷ്ണനായ ഭഗവാൻ മറുപടി, നിശ്ചയമായും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞാൻ വളരെ സംതൃപ്തനായിരിക്കുന്നു. നിങ്ങൾ എല്ലാവരും സത്യമുള്ളവരാണ്. നാഭിരാജാവിന് എന്നെ പോലെ ഒരു പുത്രൻ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചു. പക്ഷെ അത് ലഭ്യമാകാൻ വളരെ പ്രയാസമാണ്. അദ്വിതീയനായ പരമോന്നതനായ വ്യക്തിയായതിനാൽ എനിക്ക് തുല്യനായ മറ്റൊരു വ്യക്തിയെ കണ്ടെത്തുക സാധ്യമല്ല. എന്റെ കാര്യത്തിൽ നിങ്ങൾ എല്ലാവരും എല്ലാ യോഗ്യതകളുമുള്ള ബ്രാഹ്മണരാകുകയാൽ നിങ്ങൾ സ്പന്ദിക്കുന്നതൊന്നും ശരീരത്തിൽ ശരിയല്ലെന്ന് തെളിയിക്കാൻ കഴിയില്ല. എല്ലാ ബ്രാഹ്മണീയ യോഗ്യതകളുമുള്ള ബ്രാഹ്മണരെ എന്റെ മുഖത്തോളം നല്ലവരായി ഞാൻ പരിഗണിക്കുന്നു. എന്താ പറഞ്ഞിട്ടുള്ളത്? എന്നെ പോലെ ഒരു പുത്രനെയാണ് ചോദിച്ചത് അല്ലെ. അത് വളരെ പ്രയാസമായിട്ടുള്ള കാര്യമാണെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. എന്നെ പോലെ ഒരു വ്യക്തി വേറൊരാള് ഇല്ല അല്ലെ. ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു, മത്തപരതരനാന്യ കിഞ്ചിതസ്യ ധനജ്. എനിക്ക് തുല്യനായിട്ടോ എനിക്ക് ഉപരിയായിട്ടോ ആരും തന്നെ ഇല്ല. നിങ്ങളെല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ആ കാര്യം ഞാൻ തീർച്ചയായിട്ടും പൂർത്തീകരിക്കുമെന്ന് പറയും. ഞാൻ തന്നെ നാഭി മഹാരാജാവിനും മേരു ദേവിക്കും പുത്രനായിട്ട് അവതരിക്കുമെന്ന് ഭഗവാൻ പറയുകയുണ്ടായി. പ്രഭുപാദരീന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, നാഭി മഹാരാജാവിന്റെ യജ്ഞത്തിൽ പുരോഹിതരായിരുന്ന ബ്രാഹ്മണർ വെറും ബ്രാഹ്മണർ മാത്രമല്ല, അവർ ദേവന്മാരോളം അഥവാ ഭഗവാനോളം തന്നെ യോഗ്യതയുള്ളവരായിരുന്നു. ശരിയല്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് വിഷ്ണു ഭഗവാനെ യജ്ഞസ്ഥലത്തേക്ക് ക്ഷണിച്ചു വരുത്തുവാൻ കഴിയുക? ഈശ്വരൻ ഒന്നേയുള്ളൂ. അവിടുന്ന് ഈ മതത്തിന്റെയും ആ മതത്തിന്റെയും ആളല്ല. കലികത്തിൽ പല മതവിഭാഗക്കാരും അവരുടെ ദൈവം മറ്റുള്ളവരുടെ ദൈവത്തിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് വരുന്നു. ശരിയല്ല. ഈശ്വരൻ ഒന്നേയുള്ളൂ. അദ്ദേഹത്തെ വിവിധ വീക്ഷണകോണുകളിലൂടെ വിവേചിച്ചറിയുന്നു എന്ന് മാത്രം. ഈശ്വരന് തുല്യനായി മറ്റാരുമില്ലെന്ന് ഈ ശ്ലോകത്തിലെ കൈവല്യാത്ത് എന്ന വാക്കിന്റെ അർത്ഥം ശ്വേതാശ്വേതര ഉപനിഷത്തിലും പറയുന്നു. അദ്ദേഹത്തിന് തുല്യനായോ അദ്ദേഹത്തെക്കാൾ മഹത്വമുള്ളവനായോ ആരും തന്നെ ഇല്ല. ഈശ്വരന്റെ നിർവചനം അതാണ്. എന്താണ് പ്രഭുപാദർ പറയുന്നു? ഭഗവാൻ ഒന്നേയുള്ളൂ അല്ലെ. പല ആൾക്കാരും പലതരത്തില് ആരാധിക്കുന്നു, എന്നാൽ ഒരേ ഒരു ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഇപ്പൊ പുരോഹിതന്മാരെ ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാനെ അവിടേക്ക് പ്രത്യക്ഷനാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. 18ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എനിക്ക് തുല്യനായി ആരെയും കാണാൻ കഴിയുന്നതിനാൽ ഞാൻ സ്വയം എന്റെ ഒരു സമഗ്ര വിസ്തരണമായി അഗ്നീന്ദ്രന്റെ പുത്രൻ നാഭി മഹാരാജാവിന്റെ പത്നി മേരുദേവിയുടെ ഗർഭത്തിൽ അവതരിക്കുമ്പോൾ പറഞ്ഞു, എന്നെ പോലെ വേറെ ആരും തന്നെ ഇല്ല അല്ലെ. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഞാൻ തന്നെ നിങ്ങൾക്ക് പുത്രനായിട്ട് അവതരിക്കാം എന്നുള്ള കാര്യം. പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ ശുകദേവ ഗോസ്വാമി പറയുന്നു, ശുകദേവ ഗോസ്വാമി തുടർന്ന് ഇത് പറഞ്ഞതിന് ശേഷം ഭഗവാന്റെ പ്രത്യക്ഷനായ നാഭി മഹാരാജാവിന്റെ പത്നി മേരുദേവി ഭർത്താവിന്റെ സമയത്തിരിക്കുന്നുണ്ടായിരുന്ന പരമോന്നതനായ ഭഗവാൻ പറഞ്ഞതെല്ലാം അവർക്കും കേൾക്കാനിട വന്നു. ഒരുമിച്ചാണ് യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിച്ചിരുന്നത് എന്ന് പറഞ്ഞു മേരുദേവിയും നാഭി മഹാരാജാവും. പ്രഭാതരുടെ പറയുന്നു,
വൈദിക നിർദ്ദേശങ്ങൾ പ്രകാരം ഒരുവൻ അവന്റെ പത്നിയുമൊത്ത് വേണം യജ്ഞം അനുഷ്ഠിക്കാൻ. സ്വപത്നിക്കോ ധർമ്മം ആചരിത്. ഒരുവൻ തന്റെ പത്നിയോടൊത്ത് വേണം ധാർമ്മികാചാരങ്ങൾ അനുഷ്ഠിക്കുക. അതിനാൽ നാഭിമാരാജാവ് അവന്റെ സമീപത്തിരുത്തിക്കൊണ്ടാണ് ഭാര്യയെ തന്റെ സമീപത്തിരുത്തിക്കൊണ്ടാണ് മഹായജ്ഞം ആചരിച്ചത്. ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഹലോ വിഷ്ണുദത്ത, പരിശുദ്ധ മഹാരാജാവ് ഈ യജ്ഞത്തിൽ പങ്കെടുത്ത മഹാമുനിമാരിൽ പരമദിവ്യ പുരുഷനായ ഭഗവാൻ സംപ്രീതനായിരുന്നു. പരിണിതഫലമായി ധാർമ്മിക തത്വങ്ങളുടെ നിർവഹണ രീതി സ്വയം പ്രദർശിപ്പിക്കുകയും ഒപ്പം നാഭി മഹാരാജാവിന്റെ ആഗ്രഹം പൂർത്തീകരിച്ചു കൊടുക്കുവാനും ഭഗവാൻ തീരുമാനിച്ചു. അദ്ദേഹം ഭൗതിക പ്രകൃതിക്ക് അതീതനായ തന്റെ യഥാർത്ഥ ആധ്യാത്മിക വിരുദ്ധ മേരുദേവിയുടെ പുത്രനായിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്നത്. പ്രഭാതരുടെ പറഞ്ഞു, സാധാരണ ജീവിതങ്ങളെ പോലെ ഭൗതിക പ്രകൃതിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. ധർമാൻ ദർശയിതു കാമ. മനുഷ്യജീവിയുടെ ധർമ്മം എങ്ങനെ നിർവഹിക്കപ്പെടുന്നു പ്രകടമാക്കാനാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത്. ധർമ്മം എന്ന വാക്ക് എല്ലായ്പ്പോഴും മനുഷ്യജീവികളെ ഉദ്ദേശിച്ചുള്ളത്, അല്ലാതെ മനുഷ്യരെക്കാൾ അധമരായ മൃഗങ്ങളെ പോലുള്ള ജീവികളെ ഉദ്ദേശിച്ചത്. ഭാഗ്യവശ ചില സമയങ്ങൾ പരമോന്നതനായ ഭഗവാനാൽ നയിക്കപ്പെടാതെ മനുഷ്യജീവികൾ ധാർമ്മിക പ്രക്രിയയുടെ കെട്ടുകഥകൾ ശമിക്കുന്നു. വാസ്തവത്തിൽ ധർമ്മം മനുഷ്യന് നിർമ്മിക്കാനാവില്ല. ധർമ്മം സാക്ഷാൽ ഭഗവത് പ്രണീതം. ഭാഗവതം 6:3-19 പറഞ്ഞു, ധർമ്മം പരമദിവ്യ പുരുഷൻ ഭഗവാനാൽ നൽകപ്പെടുന്നതാണ്. സർക്കാരിനാൽ നിയമം ഏർപ്പെടുത്തപ്പെടുന്നത് പോലെ മനുഷ്യനിർമ്മിതമായ ധർമ്മം നിരർത്ഥകമാണ്. മനുഷ്യനിർമ്മിത ധർമ്മത്തെ കൈതവ ധർമ്മം എന്ന്, ചതിക്കുന്ന ധർമ്മം എന്ന് ഭാഗവതം വിളിക്കുന്നു. ധാർമ്മിക തത്വങ്ങൾ ശരിയായ രീതിയിൽ പാലിക്കാൻ പഠിപ്പിക്കുന്ന പരമോന്നതനായ ഭഗവാൻ യഥാസമയം ഒരു അവതാരത്തെ അയക്കുന്നു. അത്തരം ധാർമ്മിക തത്വങ്ങൾ ഭക്തിമാർഗത്തിലുള്ള പരമോന്നതനായ ഭഗവാൻ സ്വയം ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ സർവധർമാൻ പരിത്യജ മാമേകം ശരണം പറഞ്ഞ. നാഭി മഹാരാജാവിന്റെ പുത്രൻ ഋഷഭദേവൻ ഈ ഭൂമുഖത്ത് പ്രത്യക്ഷപ്പെട്ടത് ധാർമ്മിക തത്വങ്ങൾ പ്രചരിപ്പിക്കുവാനായിരുന്നു. ഈ 5-ാം സ്കന്ധത്തിന്റെ 5-ാം അധ്യായത്തിൽ അത് വിശദീകരിക്കപ്പെടുമെന്ന് പറയും. 5-ാമത്തെ അധ്യായത്തിലെ ഋഷഭദേവന്റെ ഉപദേശങ്ങള് പഠിക്കും. എന്തിനാണ് പറഞ്ഞിട്ടുള്ളത്? ഇവിടെ ധാർമ്മിക തത്വങ്ങൾ പ്രചരിപ്പിക്കുവാൻ, എല്ലാവരെയും ധാർമ്മിക മൂല്യങ്ങൾ പഠിപ്പിക്കുവാനായിട്ടാണ് വന്നിട്ടുള്ളത്. തന്റെ പുത്രന്മാരിലൂടെ ഇത് പറഞ്ഞു കൊടുക്കും, പുത്രന്മാർക്ക് നൽകുന്ന ഉപദേശങ്ങളിലൂടെ. 4-ാമത്തെ അധ്യായത്തിലെ 1-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ശുകദേവ സ്വാമി പറഞ്ഞു, ഭഗവാൻ നാഭി മഹാരാജാവിന്റെ പുത്രനായി ജനിച്ചുടനെ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ അടയാളങ്ങളായ പാദത്തിനടിയിലെ കൊടിയുടെയും ഇടിമിന്നലിന്റെയും അടയാളങ്ങൾ മുതലായ ലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചു. വളരെ ശാന്തനായിരുന്ന ഈ പുത്രൻ എല്ലാവർക്കും തുല്യനായിരുന്നു. അദ്ദേഹത്തിന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും ഭൗതികാസ്വാദത്തിന്റെ പിന്നാലെ പരക്കം പായാതിരിക്കാനും സാധിച്ചു. ഈ ലക്ഷണങ്ങളെല്ലാം ഉണ്ടായിരുന്ന നാഭി മഹാരാജാവിന്റെ പുത്രൻ നാൾക്ക് നാൾ കൂടുതൽ ശക്തനായിക്കൊണ്ടിരുന്നു. ഇപ്പൊ ഭഗവാനാണെങ്കിൽ ഭഗവാന്റെ പാദത്തില് മുദ്രകളൊക്കെ ഉണ്ടാവും, പാദമുദ്രകളൊക്കെ ഉണ്ടാവും. അപ്പോ ഇവിടെ ഭഗവാന്റെ പാദത്തിനടിയിൽ എന്താണ്? കൊടി, അല്ലെ, ശംഖ്, ചക്രം, ഇടിമിന്നൽ, ധാരാളം അങ്ങനെയുള്ള അടയാളങ്ങൾ ഉണ്ടാവും ഭഗവാന്റെ. അപ്പോ ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്? ഭഗവാനാണ്, അല്ലെ. പലരെയും കാണാം, അവര് പലരും ഭഗവാനാണെന്ന് പറഞ്ഞത്, അല്ലെ. അവരുടെ കാലിനടിയിൽ നോക്കിയാൽ ഇങ്ങനെയുള്ള യാതൊന്നും കാണാനായിട്ട് സാധിക്കും, അല്ലെ. ഭഗവാനാണെങ്കിൽ ഭഗവാന്റെ പാദത്തിനടിയിൽ ഇങ്ങനെയുള്ള ചിഹ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദത്തിനടിയിലും ഇങ്ങനെയുള്ള ചിഹ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അമ്പലത്തിലുണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദചിഹ്നം. ധാരാളം അടയാളങ്ങൾ കാണാം. താമര, ശംഖ്, ചക്രം, അങ്ങനെ കൊടിയടയാളം, അങ്ങനെ ധാരാളം അടയാളങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഇവിടെ പറയുന്നു, ഋഷഭദേവന്റെ പാദത്തിനടിയിലും ഇങ്ങനെയുള്ള ചിഹ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാക്ഷാൽ പരമദിവ്യപുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. അപ്പൊ അദ്ദേഹം നാൾക്ക് നാൾ ശക്തനായിട്ട് തീരുകയുണ്ടായെന്ന്. ഇതുമൂലം പൗരജനങ്ങളും പണ്ഡിതന്മാരും ബ്രാഹ്മണരും ദേവന്മാരും മന്ത്രിമാരും മറ്റു ഋഷഭദേവനെ ഭൂമിയുടെ മന്ത്രിയാക്കണമെന്ന് ആവശ്യം. എല്ലാ കഴിവുകളും ഉള്ളത് കൊണ്ട് എന്താണ്? അദ്ദേഹത്തെ മന്ത്രിയാക്കണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. പ്രഭുപാദർ ഭാവാർത്ഥം പറയുന്നു, മനുഷ്യ അവതാരങ്ങളുടെ ഇക്കാലത്ത് ഒരു അവതാരത്തിന്റെ ശാരീരിക ലക്ഷണങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ രസകരമായിരുന്നു. ഋഷഭദേവന്റെ ജനനസമയം മുതൽ അദ്ദേഹത്തിന്റെ
കാലിനടിയിലെ അടയാളങ്ങൾ, ഒരു കൊടി, ഇടിമിന്നൽ, താമര മുതലായവ നിരീക്ഷിക്കപ്പെട്ടു. ഇതിനു പുറമെ ഭഗവാൻ വളരും തോറും അസാമാന്യ ശക്തിയിലായിക്കൊണ്ടിരുന്ന അദ്ദേഹം സർവർക്കും സമനായിരുന്നു. അദ്ദേഹം ഒരു വ്യക്തിയെ അനുകൂലിക്കുകയോ മറ്റൊരാളെ അവഗണിക്കുകയോ ചെയ്ത് ദൈവത്തിന്റെ അവതാരത്തിന് നിർബന്ധമായും 6 ഐശ്വര്യങ്ങളും ഉണ്ടായിരിക്കും, ഷഡൈശ്വര്യങ്ങളും, അല്ലെ? അതൊക്കെ ഉണ്ടായിരുന്നു. സമ്പത്ത്, ശക്തി, ജ്ഞാനം, സൗന്ദര്യം, യശസ്, വൈരാഗ്യം ഉണ്ടായിരിക്കും. ഋഷഭദേവന് ഈ ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന് ഭൗതികാർത്ഥത്തിൽ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. സമ്പത്ത്, ശക്തി, ജ്ഞാനം, സൗന്ദര്യം, യശസ് ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതിനോടൊന്നും തന്നെ അറ്റാച്ച്മെന്റ് ഇല്ല, അല്ലെ? വൈരാഗ്യം. ഋഷഭദേവനും ഇതുപോലെ തന്നെയായിരുന്നു. എല്ലാ കഴിവുകളും ഉണ്ടായിരുന്നെങ്കിലും, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും അതിലൊന്നും താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന്. അദ്ദേഹം ആത്മനിയന്ത്രണമുള്ളവനായതിനാൽ എല്ലാവരാലും ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ പരമശ്രേഷ്ഠങ്ങളായ യോഗ്യതകൾ നിമിത്തം അദ്ദേഹം ലോകത്തിന്റെ ഭരണാധികാരി യാകണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. ഈശ്വരന്റെ അവതാരം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള അടയാളങ്ങളാലും അനുഭവ സമ്പന്നരായ ആളുകളാലും അംഗീകരിക്കപ്പെടണം. വിഡ്ഢികളായ ആളുകളുടെ മുഖസ്തുതികളിലൂടെ ആരും ഒരു അവതാരത്തെ അംഗീകരിക്കരുത്. ഇതാണ് ശാസ്ത്രങ്ങളില് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട്, അടയാളങ്ങൾ വെച്ചിട്ട് ഭഗവാനാണ് എന്നുള്ളത് നോക്കാം. അല്ലാതെ കുറെ വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ അവര് ഭഗവാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നമ്മള് അംഗീകരിക്കരുത് എന്ന് പറയും. ഗുരു, സാധു, ശാസ്ത്രം, ഈ 3 കാര്യങ്ങൾ കൊണ്ടാണ് ഒരു കാര്യം നമ്മൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ, ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ടോ, അത് തന്നെയാണ് നമുക്ക് ഗുരു പറഞ്ഞു തരുന്നത്. അല്ലെ? ഇങ്ങനെയാണ് ഒരു കാര്യം. തീർച്ചയായിട്ടും ഗുരു പറയുന്ന കാര്യങ്ങൾ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതായിരിക്കും, അത് ശാസ്ത്രങ്ങളിലുള്ള കാര്യങ്ങളായിരിക്കും. അവർ പരമ്പരയിൽ വരുന്ന യഥാർത്ഥ ആചാര്യൻ, അല്ലെ? കപട ഗുരുക്കന്മാരെന്താണ്? അവര് ഇന്നൊരാളെ ദൈവമാണെന്ന് പറയും, അവർ പറയും നാളെ അവരെയും ദൈവമായിട്ട് ആൾക്കാർ പറയണം. അതിനു വേണ്ടിയിട്ട് ഇന്ന് ഒരാളെ പറയും, നാളെ അവരുടെ ശിഷ്യന്മാരൊക്കെ നിങ്ങൾ ദൈവം തന്നെയാണ്. ദൈവമാണെങ്കിൽ, ഭഗവാനാണെങ്കിൽ ഇങ്ങനെയുള്ള ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങളൊക്കെ കാണാം, അടയാളങ്ങളൊക്കെ, പദചിഹ്നങ്ങളൊക്കെ കാണാൻ സാധിക്കും. 2ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, നാഭി മഹാരാജാവിന്റെ പുത്രൻ വളർന്നു കഴിഞ്ഞപ്പോൾ മഹാകവികൾ വർണ്ണിച്ചിട്ടുള്ള എല്ലാ യോഗ്യതകളും ഈശ്വരീയ മുദ്രകളോട് കൂടിയ ഘടനയൊത്ത ശക്തമായ ശരീരം, വീര്യം, ശക്തി, സൗന്ദര്യം, നാമം, യശസ്, സ്വാധീനം, ഉന്മേഷം അവൻ കാണാനായി. പുത്രനിലെ ഈ യോഗ്യതകളെല്ലാം കണ്ട പിതാവ് നാഭി മഹാരാജാവ് തന്റെ പുത്രനെ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യജീവി അഥവാ പരമോത്കൃഷ്ട ജീവി എന്ന് കരുതി. അതിനാൽ രാജാവ് അവന് ഋഷഭൻ എന്ന് നാമം നൽകിയെന്ന് പറഞ്ഞു. ഋഷഭൻ എന്ന നാമം സർവശ്രേഷ്ഠമായിട്ടുള്ളത്, ഏറ്റവും പരമോത്കൃഷ്ടമായിട്ടുള്ളത് എന്നുള്ള അർത്ഥത്തില് ഋഷഭൻ എന്നുള്ള നാമം. ആരെങ്കിലും ഭഗവാനായോ ഭഗവാന്റെ അവതാരമായോ അംഗീകരിക്കുന്നതിന് മുമ്പ് ഒരുവൻ ഭഗവാന്റെ ശാരീരിക ലക്ഷണങ്ങൾ ആ വ്യക്തിയുടെ ശരീരത്തിൽ നിരീക്ഷിക്കണം. നാഭി മഹാരാജാവിന്റെ സാധാരണമായ ശക്തനായ പുത്രനിൽ എല്ലാ ലക്ഷണങ്ങളും ദൃശ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരം ഘടനയൊത്തതായിരുന്നു. അദ്ദേഹം എല്ലാ അതീന്ദ്രിയ യോഗ്യതകളും പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. എല്ലാറ്റിലും ശക്തമായ സ്വാധീനം ചെലുത്തിയിരുന്ന അദ്ദേഹത്തിന് തന്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് പരമോന്നത ജീവി എന്ന അർത്ഥം വരുന്ന ഋഷഭൻ എന്ന് നാമകരണം ചെയ്തു. 3ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭൗതികമായി സർവൈശ്വര്യ സമ്പന്നായ ദേവലോക രാജാവ് ദേവേന്ദ്രൻ ഋഷഭദേവരാജാവിനോട് അസൂയാലുവായി തീർന്നിരുന്നു. തത്ഫലമായി അവൻ ഭാരതവർഷത്തിൽ മഴ പെയ്യുന്നത്. അപ്പൊ എല്ലാ ലക്ഷണങ്ങളും എല്ലാ യോഗ്യതകളും ഒത്തിട്ടുള്ളതാണ് ഇവിടെ ഋഷഭദേവൻ, അല്ലെ? നാഭി മഹാരാജാവിന്റെ പുത്രനായിട്ട് അവതരിച്ചു. സാക്ഷാൽ പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. പിന്നെ യാതൊരു ലക്ഷണക്കുറവും ഉണ്ടാവാനായിട്ട് സാധിക്കും, അല്ലെ? എങ്കിലും ഇവിടെ ഇന്ദ്രന് ഋഷഭദേവനോട് അസൂയുണ്ടായി എന്ന്. എന്താണ്? തന്നെക്കാളും എല്ലാ യോഗ്യതയുമുള്ള ഒരാളോ എന്നുള്ള അർത്ഥത്തില് അസൂയുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താണ്, തന്റെ ഡ്യൂട്ടി ആയിട്ടുള്ള മഴ പെയ്യിക്കുന്ന കാര്യം അവിടെ നിർത്തിവെച്ചു. എന്തായാലും വെള്ളം കിട്ടാതെ അവിടെ കുറച്ചു കാലം കഴിയട്ടെ എന്ന് വിചാരിച്ചു, അല്ലെ? ദേവേന്ദ്രന്റെ ലക്ഷ്യമറിഞ്ഞ എല്ലാ യോഗശക്തികളുടെയും യജമാനായ പരമോന്നതനായ ഭഗവാൻ ഋഷഭദേവൻ ചെറുതായെന്ന് മന്ദഹസിച്ചു. പിന്നീട് അദ്ദേഹം സ്വന്തം ശക്തിയായ യോഗമായയിലൂടെ അദ്ദേഹത്തിന്റെ ആന്തരിക ശക്തിയിലൂടെ അജനാഭം എന്നറിയപ്പെടുന്ന തന്റെ സ്ഥലത്തിന് മീതെ സമൃദ്ധമായി മഴ പെയ്ച്ചു. ഇപ്പോ എല്ലാ ദേവന്മാർക്കും ഓരോരോ ചുമതലകൾ ഭഗവാൻ നൽകിയിട്ടുള്ളതാണ്, അല്ലെ? ഇതൊക്കെ ഭഗവാൻ നൽകിയിട്ടുള്ള കഴിവുകളാണ്, അല്ലാതെ അവരുടെ സ്വന്തം കഴിവ് കൊണ്ടല്ല ഇതൊക്കെ ചെയ്തു. ഇപ്പൊ ഇന്ദ്രന്റെ അഹങ്കാരം ഉണ്ടായി, ഞാൻ മഴ പെയ്ച്ചില്ലെങ്കിൽ
ഇതൊന്നും നടക്കില്ലായിരുന്നു അല്ലെ. ഭഗവാൻ സ്വന്തം കഴിവ് കൊണ്ട് സ്വന്തം യോഗമായ ശക്തി കൊണ്ട് അവിടെ മഴ പെയ്യിച്ചു എന്ന് പറഞ്ഞാൽ അജനാവം എന്ന് പറയുന്ന സ്ഥലത്തിന് മീതെ സമൃദ്ധമായി മഴ പെയ്യിച്ചു. ഇവിടെ വേറൊരു ലീലയിൽ നമ്മൾ നേരത്തെ ഗോവർദ്ധന ഉദാഹരണ ലീലയിൽ നമ്മൾ പഠിക്കുകയുണ്ടായി അല്ലെ. അവിടെ എന്താണ് പേമാരി അല്ലെ, അതികഠിനമായിട്ടുള്ള മേഘങ്ങളെ അയച്ചിട്ട് അതിശക്തമായിട്ടുള്ള മഴ പ്രളയം ഉണ്ടാക്കിയിട്ട് വൃന്ദാവനത്തെ ഇല്ലാതാക്കാനായിട്ട് നോക്കിയിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ ലീലയിൽ എന്താണ് ഋഷഭദേവന്റെ ഈ ലീലയില് ഋഷഭദേവനോട് അസൂയ ഉണ്ടായിട്ട് മഴ പെയ്യിക്കാതെ അവിടെ യാതൊരു ഐശ്വര്യവും ഇല്ലാതായി പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്രവർത്തിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഭഗവാൻ തന്റെ യോഗമായ ശക്തി കൊണ്ട് അവിടെ മഴ പെയ്യിക്കുകയുണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ എന്ത് വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ. എല്ലാം ഭഗവാന്റെ ശക്തി അതെന്നുകൊണ്ടാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. സൂര്യചന്ദ്രന്മാരായാലും മറ്റുള്ളതായാലും എല്ലാവർക്കും ഓരോ ചുമതലകൾ ഭഗവാൻ നൽകിയിട്ടുണ്ട്. ഓരോ ദേവന്മാർക്കും ഓരോ ചുമതലകൾ ഭഗവാൻ നൽകിയിട്ടാണ്. പലപ്പോഴും അത് മറന്നു പോകുന്നു. അതുകൊണ്ടാണ് ഇന്ദ്രനൊക്കെ പലപ്പോഴും അപരാധങ്ങൾ പ്രവർത്തിക്കും ഭഗവാന്റെ അടുത്തേക്ക് അല്ലെ. അപ്പോ ഇവിടെയും അതുപോലെ അസൂയ പൂണ്ടിട്ട് എങ്ങനെ പ്രവർത്തിക്കുകയും ഭഗവാൻ അദ്ദേഹത്തിന് അസൂയില്ലാതെ പ്രഭാതരുടെ നീയെ ഈ ശ്ലോകത്തിലെ 2 പ്രാവശ്യം ഭഗവാൻ എന്ന പദം ഉപയോഗിച്ചു. നേരത്തെ നമ്മൾ പഠിച്ചു അല്ലെ. പലപ്പോഴും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അതേപടി അനുസരിക്കുന്നത് കൊണ്ട് അവരെയും ചിലപ്പോൾ ഭഗവാൻ ബ്രഹ്മാവിനെയും ശിവനെയും നാരദരെയും ഇന്ദ്രനെയും ഒക്കെ വിളിക്കാറുണ്ട്. അപ്പൊ ഇവിടെ ഇന്ദ്രനെയും ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യുകയുണ്ടായിരുന്നു. ഭഗവാൻ എന്ന പദം ഈ ശ്ലോകത്തിൽ 2 തവണ ഉപയോഗിച്ചിരുന്ന നാം കണ്ട്. ദേവലോക രാജാവായ ഇന്ദ്രനും പരമദേവതംഷനായ ഭഗവാന്റെ അവതാരമായ ഋഷഭദേവനും ഭഗവാൻ എന്ന് വിളിക്കും. ചിലപ്പോൾ നാരദനെയും ബ്രഹ്മദേവനെയും ഭഗവാൻ എന്ന് സംബോധന ചെയ്യാം. ഋഷഭദേവ രാജാവ് പരമോന്നതനായ ഭഗവാന്റെ യഥാർത്ഥ അവതാരമാകിയാൽ അദ്ദേഹം യഥാർത്ഥ ഭഗവാനാണ്. പരിണിതഫലമായി അദ്ദേഹം ഇവിടെ ഏറ്റവും ആധ്യാത്മിക ശക്തിയുള്ളവൻ എന്ന അർത്ഥം ധരിപ്പിക്കുന്ന യോഗേശ്വരൻ എന്നും വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവത്ഗീതയിൽ പറഞ്ഞു എത്ര യോഗേശ്വരൻ യോഗേശ്വരൻ എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ ഇവിടെയും ഈ ശ്ലോകത്തിലും യോഗേശ്വരൻ അദ്ദേഹം ദേവേന്ദ്രനെയോ മഴയെയോ ആശ്രയിക്കുന്നവനല്ല. അദ്ദേഹത്തിന് സ്വയം മഴ ചൊരിയിക്കാനാവും. ഇവിടെ അദ്ദേഹം അത് ചെയ്തു. എന്താ പറയുന്നത്, ഭഗവാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടല്ല ജീവിക്കുന്നത് അല്ലെ. നമ്മളൊക്കെ ഓരോരോ കാര്യത്തിനും ഓരോരോ ദേവന്മാരെയോ അല്ലെ മറ്റുള്ളവരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരാണ് അല്ലെ. എന്നാൽ ഇവിടെ ഭഗവാൻ ആരുടെയും ആശ്രയിച്ചിട്ടല്ല ഭഗവാൻ ജീവിക്കുന്നത് അല്ലെ. ഭഗവാൻ ആരുടെയും സഹായം വേണ്ട. നേരത്തെയുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഭഗവാൻ സർവസമ്പൂർണനാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും എവിടുന്നെങ്കിലും ലഭിച്ചിട്ട് വേണ്ട പൂർണ്ണത ഉണ്ടാവാനായിട്ട്. ഓ ഭഗവാന്റെ തന്നെ യോഗമായ ശക്തിയുടെ കഴിവ് കൊണ്ട് അവിടെ മഴ പെയ്യുകയുണ്ടായി. അദ്ദേഹം ദേവേന്ദ്രനെയോ മഴയോ ആശ്രയിക്കുന്നവനല്ല. അദ്ദേഹത്തിന് സ്വയം മഴ ചൊരിക്കാനാവും. അദ്ദേഹം അത് ചെയ്തു. നേരത്തെ നന്ദമഹാരാജാവ് അല്ലെ ദേവേന്ദ്രനെ പ്രീതിപ്പെടുത്തുവാനായിട്ട് യത്നങ്ങൾ അനുഷ്ഠിക്കുകയുണ്ടായി അല്ലെ. അപ്പോഴാണ് ഭഗവാൻ അത് ഉണ്ണിക്കണ്ണൻ അത് മുടക്കുകയുണ്ടായി അല്ലെ. ഇതിനാണ് ഇതൊക്കെ, ഇതിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ. ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ് മഴ പെയ്യിക്ക എന്നുള്ളത് അല്ലെ. യത്നങ്ങൾ ചെയ്തത് കൊണ്ടല്ല മഴ പെയ്യുന്നത്. നിങ്ങൾ യത്നങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും ഇന്ദ്രന്റെ ഡ്യൂട്ടിയാണ് മഴ പെയ്യിക്കണം എന്നുള്ളത്. ഇന്ദ്രന്റെ സേവനമാണ് അല്ലെ ഇന്ദ്രൻ ചെയ്യണം. യഥാർത്ഥത്തിൽ ഇതൊക്കെ ആർക്കാണ് നൽകേണ്ടത്? ഗോവർദ്ധനത്തിനാണ് നൽകേണ്ടത്. ഗോവർദ്ധന പർവ്വതമാണ് നമുക്ക് പഴങ്ങളും പച്ചക്കറികളും പശുക്കൾക്ക് പുല്ലും മറ്റുള്ള വസ്തുക്കളും ഒക്കെ നൽകുന്നത്. അതുകൊണ്ട് ഗോവർദ്ധനത്തിന് ചെയ്യാമെന്ന് പറഞ്ഞ് ഇതൊക്കെ എടുത്തിട്ട് ഗോവർദ്ധനത്തിന് പൂജകൾ ചെയ്യും. ഇന്ദ്രന് കോപം ഉണ്ടാവുകയൊക്കെ ചെയ്തു അല്ലെ. അപ്പൊ ആ ഒരു ലീലയില് ശക്തമായിട്ടുള്ള മഴ പെയ്യിച്ചു അല്ലെ. ഇവിടെ ഋഷഭദേവനോട് അസൂയ ഉണ്ടായിട്ട് മഴ പെയ്യിക്കാതെ അല്ലെ 2 പ്രാവശ്യവും ഇന്ദ്രൻ പരാജയപ്പെടും. ശക്തമായിട്ടുള്ള മഴ പെയ്യിച്ചിട്ട് എന്താണ്, ഭഗവാന് ഗോവർദ്ധനത്തെ അല്ലെ ഇടത് കൈയുടെ ചെറുവിരലിന്റെ മുകളിലൊരു ഗോവർദ്ധന പർവ്വതത്തെ എടുത്തിട്ട് ഒരു കൂണെടുത്ത് മുക്കിയ ലാഘവത്തോടെ ആ വലിയ പർവ്വതത്തെ എടുത്ത് ഉയർത്തിയിട്ട് പ്രജവാസികളെയും പശുക്കളെയും ഒക്കെ രക്ഷിക്കും. ഇവിടെ മഴയില്ലാതെ ആയപ്പോൾ ഭഗവാൻ തന്നെ സ്വയം മഴ പെയ്യിക്കുകയുണ്ടായി.
മേഘങ്ങളും വർഷവധവും ദേവലോകരായ രാജാവായ ഇന്ദ്രന്റെ ഭരണത്തിന്. പക്ഷേ ഇന്ദ്രനിൽ നിന്നും അവഗണന ഉണ്ടാവുമ്പോൾ സാക്ഷാൽ യജ്ഞം അഥവാ യജ്ഞപതിയായ പരമോന്നതനായ ഭഗവാൻ സ്വയം മഴയുടെ ചുമതല ഏറ്റെടുത്തു. തൽഫലമായി അജനാപം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് മതിയായി മഴ പെയ്തു. യജ്ഞപതിക്ക് എന്ത് കാര്യവും വേണമെങ്കിലും എന്ന് തോന്നുമ്പോൾ ആരുടെയും സഹായമില്ലാതെ സ്വയം നിർവഹിക്കുവാൻ കഴിയും. അതുകൊണ്ട് പരമോന്നതനായ ഭഗവാൻ സർവശക്തൻ എന്നറിയപ്പെടുന്നു. ഈ കലിയുഗത്തിൽ ജനങ്ങളുടെ അജ്ഞതയും യജ്ഞാനുസാരികളുടെ അഭാവം മൂലം യജ്ഞാനുഷ്ഠാനം അവഗണിക്കപ്പെടുകയാൽ മഴയ്ക്ക് കടുത്ത ക്ഷാമം ഉണ്ടാകും. അതിനാൽ ശ്രീമദ് ഭാഗവതം ഉപദേശിക്കുന്നു യജ്ഞേ സങ്കീർത്തനഭിപ്രായ യജന്തി സുമേധസ. ഇത് തന്നെയായാലും ഏറ്റവും പരമദിവ്യപുരുഷനായ ഭഗവാനെ സംതൃപ്തനാക്കാൻ പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കലിയുടെ യുഗത്തിൽ കടുത്ത ക്ഷാമങ്ങളും അജ്ഞതയും ഉണ്ടാകും. എന്നിരുന്നാലും എല്ലാവർക്കും സങ്കീർത്തന യജ്ഞത്തിൽ പങ്കെടുക്കാം. എല്ലാ സമൂഹത്തിലെയും എല്ലാ കുടുംബങ്ങളിലും കുറഞ്ഞ പക്ഷം സന്ധ്യാനേരങ്ങളിലെങ്കിലും സങ്കീർത്തന യജ്ഞം ആചരിക്കപ്പെടണം. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം മഴയുടെ അഭാവവും മറ്റു ഉപദ്രവങ്ങളും ഉണ്ടാകില്ല. ഈ യുഗത്തിലെ ജനങ്ങൾ ഭൗതികമായ സന്തോഷത്തിലും ആധ്യാത്മിക പുരോഗതിക്കും സങ്കീർത്തന യജ്ഞം ആചരിക്കേണ്ടത് അനിവാര്യം. രൂപാതിലൂടെ പറയുന്നു യജ്ഞം അല്ലെ, ഈ കലിയുഗത്തിലെ എല്ലാവർക്കും അനുഷ്ഠിക്കാൻ സാധിക്കുന്നതാണ് നാമസങ്കീർത്തന യജ്ഞം അല്ലെ. നേരത്തെ യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ പറഞ്ഞു ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴിയാണ് ഭഗവാന്റെ തിരുനാമജപം, നാമസങ്കീർത്തനം എന്നത്. അപ്പോ അത് ചെയ്യാനായിട്ട് പ്രഭുപാദർ പറയുന്നു എല്ലാവരും കുറഞ്ഞ പക്ഷം സന്ധ്യാനേരത്തെങ്കിലും ഭഗവാന്റെ തിരുനാമം ജപിക്കണം, നാമസങ്കീർത്തനം ചെയ്യണം, നാമകീർത്തനം ചെയ്യണം പറയുന്നു. അങ്ങനെയാണെങ്കിൽ മഴയുടെ അഭാവവും മറ്റു ഉപദ്രവങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല അല്ലെ. അതാണ് ഇല്ലാത്തത് അല്ലെ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത് അല്ലെ. ധാരാളം പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അല്ലെ. എല്ലായിടത്തും പലതരത്തിലുള്ള പ്രശ്നങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു. എന്താണ്? ഭഗവാന്റെ തിരുനാമം ആരും തന്നെ ജപിക്കുന്നില്ല, ആരും തന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നില്ല അല്ലെ. സന്ധ്യാസമയങ്ങളിലൊക്കെ പഴയ കാലങ്ങളിലൊക്കെ വിളക്കൊക്കെ വെച്ചിട്ട് മുത്തശ്ശിയും കൊച്ചുമക്കളും എല്ലാം ഇരുന്നിട്ട് നാമം ജപിക്കും അല്ലെ. ഇന്ന് എല്ലാവരും ഒന്നിക്കലും മൊബൈലിൽ ഇങ്ങനെ കളിക്കുന്നുണ്ടാവും അല്ലെ, അല്ലെങ്കിൽ TV വെച്ചിട്ട് എന്താ കളിക്കുന്നുണ്ടാവും അല്ലെ. അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും ദുരിതങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു പ്രഭുപാദർ. അതുകൊണ്ട് പറഞ്ഞു കുറഞ്ഞത് വർഷം സന്ധ്യാസമയത്തെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ എല്ലാം മംഗളകരമായി തീരുമെന്നുള്ള കാര്യം. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय, श्री प्रभुपाद की जय, ഗ്രന്ഥരാജ की जय. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ की जय, श्री प्रभुपाद की जय, ഗ്രന്ഥരാജ की जय. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ട് കൈയെടുത്താം, ഒന്നുമില്ലെങ്കിൽ ക്ലാസ് വെച്ച് ഹരേ കൃഷ്ണ.